गुरुर्ब्रह्मा गुरुर्विष्णू गुरुर्देव महेश्वरा गुरु साक्षात परम ब्रह्म तस्मै श्री गुरवे नमः. ഇന്ന് അഷ്ടാവക്ര ഗീത വിശ്രാന്തി എന്ന് പറയുന്ന അധ്യായത്തിലെ 30-ാമത്തെ ശ്ലോകമാണ്. നോദിഗ്നം നച സന്തുഷ്ടം അകർത്തൃ സ്പന്ദവർജിതം നിരാശം ഗത സന്ദേഹം ചിത്തം മുക്തസ്യ രാജതേ. അതായത് നമ്മൾ ഇത്രയും നേരം അഷ്ടാവക്ര ഗീതയിൽ പറഞ്ഞു വന്നത് മുഴുവൻ ഒരു വിശ്രാന്തി അടഞ്ഞ മനസ്സിന്റെ കുറെ പ്രത്യേകതകളാണ്. എങ്ങനെയിരിക്കും ഒരു ശാന്തമായ സ്ഥിതിയിൽ ഒരു മനസ്സ്? മനസ്സ് ഉപശമിച്ചു എന്നാ പോലും ഈ ജഡജീവിതവുമായിട്ട് ലോകബന്ധമുണ്ട്. കാരണം ആ ശരീരത്തിൽ ഇരിക്കുന്നു, വിദേഹമുക്തി വന്നിട്ടില്ല. അങ്ങനെ ഒരു ജീവന്റെ, ആ ജീവൻ മുക്തന്റെ ചിത്തം എങ്ങനെയിരിക്കും? അത് പിടയുന്നില്ല, അത് തുള്ളിച്ചാടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, അതിന് അനക്കമില്ല. ആ ജീവന് ആ മനസ്സിന്റെ ഒരു അനക്കവും അതിനെ ബാധിക്കില്ല. അത് ആശയും സംശയവും മറ്റു വാഴുന്നു. അതിന് ആശയുമില്ല, സംശയവും ഇല്ല. അതായത് നിരുദ്ധ ചിത്തത്തിൽ ഉദ്വേഗാദി വൃത്തികൾ ഉദിക്കുകയില്ല എന്നാണ്. നിരുദ്ധ ചിത്തമാണ് അങ്ങനെയുള്ള ആ ചിത്തം. ഇനി ഒരു ഉദ്വേഗങ്ങളും അതിനകത്തില്ല. അതായത് മനസ്സിന് 5 സ്ഥിതികളാണുള്ളത്. മനസ്സിന് ചിത്തം എന്ന് പറയുന്ന ഒരു സ്ഥിതി, അത് ആദ്യത്തെ സ്ഥിതിയാണ്. മനസ്സാകെ ചഞ്ചലമായി സങ്കല്പ വൃത്താദികൾ കൊണ്ട് അങ്ങനെയിരിക്കും. സങ്കല്പം മാത്രമേ അതിൽ കാണുള്ളൂ, ചിത്തവൃത്തികൾ മാത്രമേ ഒരുക്കുകയുള്ളൂ. അതാണ് ചിത്തം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സ് മൂഢമായിട്ടിരിക്കും. അത് മനസ്സിന്റെ 2-ാമത്തെ സ്ഥിതിയാണ്. മൂഢം എന്ന് പറയുന്നത് ആലസ്യം, മൂഢത എന്നൊക്കെ പറയുന്നത് പോലെ സത്യത്തിനെ കുറിച്ച് അറിവില്ല, അങ്ങനെ അലസമായിട്ടിരിക്കുന്ന ഒരു ഗുണമാണ് ആ മൂഢം. പിന്നെ ഒരു സ്ഥിതി വിക്ഷിപ്തം, അത് 3-ാമത്തെ സ്ഥിതിയാണ്. വിക്ഷിപ്തം എന്ന് പറയുന്ന സ്ഥിതിയെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറച്ചൊക്കെ സത്യം കേട്ടു, അങ്ങനെ ഒരു വൈരാഗ്യമൊക്കെ വന്നു, നമുക്ക് കുറച്ച് വിരക്തിയെല്ലാം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിന്റെ സ്ഥിതിയാണ് വിക്ഷിപ്തം. ഇനി ഒരു 4-ാമത്തെ സ്ഥിതി, അതാണ് അതായത് ചിത്തം, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ മൂഢം, അത് കഴിഞ്ഞാൽ വിക്ഷിപ്തം, പിന്നെ 4-ാമതൊരു സ്ഥിതി വരുന്നത് ഏകാഗ്രം. അപ്പൊ കുറേശ്ശേക്ക് ഏകാഗ്രപ്പെടും. അവിടെയാണ് നമുക്ക് ധ്യാനമൊക്കെ ഉറയ്ക്കുന്നത്. ധ്യാനം ചെയ്യാൻ സാധിക്കും. മനസ്സിനെ പ്രത്യേകം നിരീക്ഷിച്ച് മനസ്സിൽ സങ്കല്പങ്ങൾ ഉദിക്കാതെ ഏതെങ്കിലും ഉപായങ്ങളെ കൊണ്ട് സർവം ബ്രഹ്മമയമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആര് എന്ന വിചാരമോ ഒക്കെ ചെയ്തുകൊണ്ട് ഏകാഗ്രപ്പെടും ചിത്തം. അത് കഴിഞ്ഞാൽ അവസാനത്തെ സ്ഥിതി നിരുദ്ധം ആണ്. അതാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞത്. നിരുദ്ധ ചിത്തത്തിൽ ഉദ്വേഗാദി വൃത്തികൾ ഉദിക്കുകയില്ല. അപ്പൊ ചിത്തവും മൂഢവും വിക്ഷിപ്തവും കഴിഞ്ഞ് മനസ്സ് നല്ലവണ്ണം ഏകാഗ്രപ്പെട്ടതിന് ശേഷം എത്തിച്ചേരുന്ന ഒരു സ്ഥിതി നിരുദ്ധം. അവിടെ ഏകാഗ്രപ്പെടണം എന്ന് പോലും ഇല്ല മനസ്സിന്. അവിടെ മനസ്സ് എങ്ങനെയിരിക്കും? അവിടെ ഒരു പെരച്ചിലില്ല, ഒരു തുള്ളിച്ചാടലില്ല, ഒന്നും ചെയ്യുന്നില്ല. സങ്കല്പം ഉദിക്കാത്ത വണ്ണം സത്യം ദൃഢമായി പോയി, സത്യം ഉറച്ചുപോയി. നമുക്ക് ആ ഒരു ഘട്ടത്തിൽ പലപ്പോഴും നമ്മൾ കടന്നു വരുന്ന പല സ്റ്റേജിലും നമുക്ക് തോന്നാം, ആ ഇതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല, ഇങ്ങനെയുള്ള പ്രകൃതിയിലെ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട. അങ്ങനെ ചിന്തിച്ചിട്ടിരിക്കുന്നത് പോലും നിരുദ്ധമല്ല. അപ്പോഴുപോലും നമ്മൾ യഥാർത്ഥത്തിൽ അതിനെ തള്ളിക്കളയുവാണ്, ചിന്തിച്ചിട്ട് തള്ളിക്കളയുവാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഏകാഗ്രപ്പെടുമ്പോൾ ഏകാഗ്രപ്പെടാൻ ശ്രമിക്കുകയാണ്, ധ്യാനിക്കാൻ ശ്രമിക്കുകയാണ്. പലപ്പോഴും ഞാൻ ആരെയെന്ന് ചിന്തിക്കുകയാണ്, അതും ഒരു ചിത്തവൃത്തിയാണ്. അപ്പൊ അതൊക്കെ ചെയ്ത് മനസ്സിനെ ഏകാഗ്രപ്പെടുത്തിയാലും അവസാനം ഇതൊന്നും ഉദിക്കാത്ത ഒരു സ്ഥിതിയാണ് നിരുദ്ധം. ഒന്നും ചിന്തിക്കില്ല, ഒരു സങ്കല്പങ്ങളും ഇല്ല, ഒന്നും. ഈ പറയുന്ന കാണുന്നതിനെ കുറിച്ചോ കേൾക്കുന്നതിനെ കുറിച്ചോ ഈ ഇന്ദ്രിയങ്ങളാൽ എന്തെങ്കിലും ഗ്രഹിക്കപ്പെട്ടാലും ഒന്നിനെ കുറിച്ചും ഒരു റിയാക്ഷനും ഒന്നും ഉള്ളിലില്ല. അങ്ങനെ ഒരു റിഫ്ലക്ഷൻ ഇല്ല, അങ്ങനെ ഇരിക്കും. ഇതിനെ നിരുദ്ധ ചിത്തം. ഇത് വാക്കുകളെ കൊണ്ട് വിവരിക്കാൻ സാധിക്കില്ല, എന്നാലും ശ്രമിക്കുന്നതാണ്. ഇനി 31-ാമത്തെ ശ്ലോകം. നിർധ്യാതും ചേഷ്ടിതം വാപി യശ്ചിത്തം ന പ്രവർത്തത നിർനിമിത്തമിതം കിന്തു നിർധ്യായതി വിജേഷ്ഠത. ഇനി ജ്ഞാനിയുടെ ചിത്തം ചിലപ്പോ ധ്യാനിക്കാനോ പ്രവർത്തിക്കാനോ ഒന്നും വ്യാപരിക്കില്ല. ഇനി എന്ത് ധ്യാനം? ഇത് ഈ പറയുന്ന ശ്ലോകം മുഴുവൻ ആർക്കെങ്കിലൊക്കെ അനുഭവം ഉണ്ടെങ്കിൽ അവർക്കെല്ലാം ഇതിപ്പോ ഒരു അനുഭൂതിയായിട്ട്
അവർക്കെല്ലാം അനുഭവിക്കാൻ സാധിക്കും. അതല്ലാത്തവർക്കെല്ലാം ഏത് ഘട്ടത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതല്ലാത്തവർക്ക് ഒരു ജ്ഞാനിയുടെ ചിത്തം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയാൻ സാധിക്കും. അങ്ങനെ പല ഉപയോഗങ്ങളാണ് ഈ പറയുന്നത് കൊണ്ട് ഉണ്ടാകുന്നത്. അല്ലാതെ ഈ ഭാഷണം എല്ലാവർക്കും ഒരുപോലെ പ്രയോജനപ്പെടണം എന്നില്ല. ചിലർക്കെല്ലാം പലരും പല സ്റ്റേജിലിരിക്കുന്നവരായതുകൊണ്ട് ചിലതെല്ലാം എങ്ങനെ എടുക്കുമോ അങ്ങനെ, നമ്മൾ എങ്ങനെ ഇതിനെ സ്വീകരിക്കുന്നു അതുപോലെയാണ്, അല്ലെങ്കിൽ ലോകം അങ്ങനെയാണ്, നമ്മൾ എങ്ങനെ എടുക്കുന്നു അങ്ങനെയാണ്. അപ്പൊ ഈ ഒരു ഭാഷണം പോലും ചിലപ്പോ അങ്ങനെയാണ്, എങ്ങനെയാണോ നമ്മൾ ഇതിനെ എടുക്കുന്നത് അങ്ങനെ ഇരിക്കും. അപ്പോ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് ഇത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഏതിലാണ്, ചിത്തത്തിലല്ലാന്ന് ഉറപ്പാ. കാരണം മനസ്സ് അങ്ങനെ ചഞ്ചലപ്പെടുന്നവർക്കൊന്നും അഷ്ടാവക്ര ഗീതയൊന്നും അങ്ങനെ ഇരുന്ന് ക്ഷമയോടെ കേൾക്കാനൊന്നും സാധ്യമേ അല്ല. പിന്നെ അടുത്ത സ്റ്റേജ് മൂഢം ഒട്ടുമേ അല്ല. അലസതയുണ്ടെങ്കിൽ ഒരിക്കലും സത്സംഗം നടക്കില്ല. പിന്നെ ഉള്ളത് വിക്ഷിപ്തമാണ്, മനസ്സ് കുറെയൊക്കെ ഒന്ന് അടങ്ങി സത്യമെല്ലാം ഗ്രഹിക്കുന്ന സമയം. ഇനി ഏകാഗ്രതയുണ്ടെങ്കിലേ ഒരു രഹസ്യം പറയട്ടെ, അഷ്ടാവക്ര ഗീത കേൾക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഈ കേൾക്കുന്ന ആളുകൾക്ക് ഏകാഗ്രതയെങ്കിലും വന്ന് കാണും. ഏകാഗ്രപ്പെടാതെ ഒരിക്കലും അഷ്ടാവക്ര ഗീത അടങ്ങിയിരുന്ന് കേൾക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ഇത് അത്ര കണ്ട് നമ്മുടെ ഉള്ളിന് സത്യത്തിനെ മാത്രം കൊടുത്തുകൊണ്ട് അസത്യത്തിനെ റിജക്ട് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് കേൾക്കുന്നവര് ഇപ്പൊ ഒരു നാലാമത്തെ സ്ഥിതിയിലെങ്കിലും എത്തിയവരായിരിക്കും, ഏകാഗ്രപ്പെട്ടിരിക്കുകയായിരിക്കും. അങ്ങനെയുള്ള ആൾക്ക് ജ്ഞാനിയുടെ ചിത്തത്തിനെ കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാവും. പറഞ്ഞാൽ ആ മനസ്സിൽ ഉൾക്കൊള്ളാൻ സാധിക്കും ഇത് എങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് ഈ ഞാനെന്ന അഹങ്കാരം ഒരിക്കലും ഇല്ലാതിരിക്കുന്ന ആളായിരിക്കണം ജ്ഞാനി. അതുകൊണ്ട് ജീവൻ മുക്തനായ ജ്ഞാനിക്ക് ഒന്നിലും ഭയപരിഭ്രമങ്ങളോ അല്ലെങ്കിൽ സന്തോഷമോ ഒന്നും കാണില്ല. എന്ത് തന്നെ സംഭവിച്ചാലും സംഭവിക്കാതിരുന്നാലും അദ്ദേഹം ഭയപ്പെടുകയോ അല്ലെങ്കിൽ പരിഭ്രമിക്കുകയോ സന്തോഷിക്കുകയോ ഒന്നും ചെയ്യില്ല. ഓ, ആ ഒരു സ്ഥിതി ഒന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ തന്നെ നമുക്കൊരു മഞ്ഞ് പെയ്യുന്ന പോലെ ഇരിക്കും മനസ്സിൽ. കാരണം ഒന്നിനെ കുറിച്ചും ആശങ്കയില്ല, ഒന്നിനും താൻ കർത്താവാണെന്ന് അഭിമാനിക്കുന്നില്ല, അതുപോലെ തന്നെയാണ് ഒരാഗ്രഹവും അദ്ദേഹത്തിന് ഇല്ല. അതുകൊണ്ട് എപ്പോഴും ഒന്നിലും അദ്ദേഹത്തിന് ഒരു നിരാശയും വരില്ല, സംശയത്തിന്റെ കണിക പോലും അദ്ദേഹത്തെ അകറ്റില്ല. അതുപോലെയാണ് സ്വയം വസ്തു സ്വരൂപനായി കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് സംശയമില്ല. അതുകൊണ്ട് എപ്പോഴും അദ്ദേഹത്തിന് അങ്ങനെ പ്രശാന്തമായ പ്രകാശിക്കുന്ന ഒരു ചിത്തവുമായിട്ടുള്ള സ്ഥിതിയാണ്. അതിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത്, അതിനെയാണ് നമ്മൾ ആവശ്യപ്പെടേണ്ടത്. ഈ ഒരു ധ്യാനത്തിലും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെയുള്ള ഏതെങ്കിലും ഒരു രീതിയിലുള്ള നമുക്ക് എന്തെങ്കിലും ഒരു സാധന ബാക്കി കിടക്കുന്നു, അതെല്ലാം ചെയ്യുമ്പോഴും നമ്മൾ എവിടെ എത്തണം എന്നുള്ളതും കൂടെ മറന്നുപോകരുത്. നമ്മുടെ ലക്ഷ്യം മറക്കാതെ വേണം മാർഗത്തിലൂടെ പോകാൻ. അതുകൊണ്ട് ഈ പറഞ്ഞ ശ്ലോകത്തില് ജ്ഞാനിയുടെ ചിത്തം എല്ലാം കഴിഞ്ഞിട്ട് ആ എത്തേണ്ടടുത്ത് എത്തി വിചാരം ചെയ്ത് ധ്യാനിച്ച് അല്ലെങ്കിൽ സാധന ചെയ്ത് എത്തേണ്ടടുത്ത് എത്തിയാൽ പിന്നെ പ്രത്യേകിച്ച് ധ്യാനിക്കാനോ പ്രവർത്തിക്കാനോ ഒന്നും അദ്ദേഹത്തിന്റെ ചിത്തം വ്യാപരിക്കില്ല. എന്നാലും ചിലപ്പോ അത് അകാരണമായി ധ്യാനിക്കുന്നു അല്ലെങ്കിൽ ചേഷ്ടിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. നിർനിമിത്തം ഇതം കിന്തു നിർധ്യായതി വിജേഷ്ഠത, ഒന്നും ചെയ്യുന്നില്ലെങ്കിലും ചിലപ്പോ ജ്ഞാനിക്ക് സ്വന്തമായി ആഗ്രഹങ്ങളില്ല, സ്വേച്ഛയില്ല, അങ്ങനെയുള്ള ഒരു വ്യാപാരവും ഇല്ലെങ്കിൽ പോലും ശരീരം ചിലപ്പോ പൂർവാഭ്യാസ ഫലമായി ധ്യാനിക്കുകയോ വ്യാപരിക്കുകയോ ചെയ്തെന്ന് വരാം. ഇതിനൊരു ഉദാഹരണം അവനവന് തന്നെ ശ്രദ്ധിച്ചു നോക്കുക. അറിയാം, നമ്മൾ ഏതെങ്കിലും ഒരു ജപം ശീലിച്ചാണ് ഇവിടെ എത്തിയതെങ്കിൽ അറിയാതെ ജപം വരും ഉള്ളില്. വേറെ എന്ത് പറയാം? വേറെ വേണ്ടാത്തതൊന്നും പറയില്ല. വേണ്ടാത്തതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന മനസ്സിനെ നമ്മൾ ജപത്തിലോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു മന്ത്രത്തിലോ ഒക്കെ പിടിച്ചു നിർത്തിയിരുന്നുവെങ്കിൽ എല്ലാം കഴിഞ്ഞ് സ്വയം നമ്മൾ സത്യം അറിഞ്ഞ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ബോധസ്വരൂപത്തിനെ നമ്മൾ ഉള്ളിൽ സദാ അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ പൂർവാഭ്യാസ ഫലമായിട്ട് മുമ്പ് ചെയ്തുകൊണ്ടിരുന്നതിന്റെ ഫലമായിട്ട് ശരീരം ചിലപ്പോൾ ആ മന്ത്രത്തിനെ ജപിച്ചെന്നിരിക്കാം. അല്ലെങ്കിൽ ധ്യാനിക്കാനിരിക്കുന്ന ഒരു സമയത്ത് ചിലപ്പോ കണ്ണടച്ചുള്ളിൽ ധ്യാന രൂപേണ നമ്മൾ ചിലപ്പോ മനസ്സിനെ പിടിച്ചു നിർത്തിയെന്ന് വരാം. ഇതെല്ലാം വരുന്നത് കൊണ്ട് പൂർണ്ണമായും ആനന്ദം കിട്ടിയിട്ടില്ല എന്ന് കരുതരുത്. ശരീരം ഇരിക്കുന്നിടത്തോളം കാലം ഈ കാണിക്കുന്ന ജഡഭ്രമമൊക്കെ അത് കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ പൂർവാഭ്യാസ ഫലമായിട്ട് ചിലപ്പോൾ നമുക്കത് ചെയ്യേണ്ടി വരും. പക്ഷെ അങ്ങനെ ഒന്നും ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്യാതിരിക്കുന്നത് എന്തോ പ്രത്യേകതയാണെന്നൊന്നും കരുതണ്ട. ഇങ്ങനെയുള്ള പല ജ്ഞാനികളും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ രമണ മഹർഷിയെ പറയുമ്പോൾ ഭഗവാൻ ഒന്നും ചെയ്യാതെ, അതായത് ഇരിക്കുന്ന പോലെ ധ്യാനിക്കാൻ കണ്ണടയ്ക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ജപിക്കുന്നതായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വരുമ്പോൾ ആരെങ്കിലും നമസ്കരിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കൈയെടുത്ത് അനുഗ്രഹിക്കുന്നതായിട്ടോ ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല, അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു എന്നാണ്. അതേസമയം വേറെ ചിലർ അങ്ങനെയല്ല, പലരും കണ്ണടച്ചാണ് ഇരിക്കുന്നത്. നമ്മൾ ബുദ്ധനെ കാണുമ്പോൾ, സിദ്ധാർത്ഥൻ ബുദ്ധനായി മാറിയപ്പോൾ ബുദ്ധനെ കാണുമ്പോഴെല്ലാം ബുദ്ധൻ ഒരു ധ്യാന നിമഗ്നനായിട്ടുള്ളതാണ് കാണുന്നത്.
കൃഷ്ണൻ സദാ കർമ്മമായിട്ടാണ് നടന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ കർമ്മത്തിലാണ് കണ്ടത്. ശ്രീനാരായണ ഗുരുദേവൻ അങ്ങനെ തന്നെയാണ് കണ്ടത്. അപ്പൊ ഇങ്ങനെയെല്ലാം പലരിലും പല ഭാവമാണെങ്കിൽ പോലും നമ്മുടെ സ്ഥിതി മനസ്സിന്റെ പൂർണ്ണമായ ആനന്ദമാണ്. മനസ്സിനെ ആത്മാവിൽ അടക്കി വെക്കുന്നതാണ് യോഗം. മനസ്സിന്റെ സമനിലയാണ് യോഗം. നമ്മൾ എന്ത് നേടി എന്ന് ചോദിച്ചാൽ ആർക്കും ഒന്നും കാണിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. ഇപ്പൊ ഇത് കേൾക്കുന്നത് കൊണ്ടോ കുറെ കാലം ഈ ആത്മീയതയിലോട്ട് ചരിച്ചത് കൊണ്ടോ നമ്മളൊരു ബ്രഹ്മചാരിയായി ഇരുന്നത് കൊണ്ടോ ഒക്കെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നിർഗുണമായി മാറി, ഗുണാതീതമായി മാറി. തനിക്ക് തന്റെ ഉള്ളിൽ തന്റെ ശാന്തി കണ്ടെത്താൻ സാധിച്ചു. താൻ ആര് എന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞു. താൻ വെറുമൊരു ജീവനല്ല, താൻ ബ്രഹ്മമാവുന്നു എന്ന അനുഭവം വന്നു. അല്ലാതെ ഇതിനകത്ത് പുറമെ എന്തറിയാനാണ്, പുറമെ എന്ത് കാണിച്ചു കൊടുക്കാനാണ്? ഇത് ഒരു ശ്രേയസ്സാണ്, ഇതൊരു പ്രേയസ്സല്ല. അതുകൊണ്ട് അങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ ശാന്തി അന്വേഷിക്കേണ്ടത്. ഇതാണ് വിശ്രാന്തി എന്ന് പറയുന്നത്. അതിന്റെ പൂർണ്ണമായ അനുഭവം പറഞ്ഞറിയിക്കാവുന്നതോ പറഞ്ഞു കൊടുക്കാവുന്നതോ ഒന്നുമല്ല. അത് അവനവന്റെ ഉള്ളിൽ അനുഭവിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇനിയിപ്പോ അല്പസ്വല്പം ധ്യാനമോ നാമജപമോ ഒക്കെ വന്നാൽ പോലും അതിലൊന്നും ഒരു വിഷമോ ഉണ്ടാവേണ്ട കാര്യമില്ല. ശരീരം ഇരിക്കുന്നിടത്തോളം പൂർവാഭ്യാസ ഫലമായിട്ട് ചിലപ്പോൾ ഒരു ധ്യാനമോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പ്രവൃത്തിയോ സാധനയോ ഒക്കെ ചിലപ്പോൾ തുടർന്നു പോയിന്ന് വരാം. അതുകൊണ്ട് ജ്ഞാനികളുടെ സ്വഭാവം, ചിത്തത്തിന്റെ സ്വഭാവം ഈ പറയുന്ന രണ്ടു പ്രകാരത്തിലും, അതായത് ഒന്നും ചെയ്യുന്നില്ല എന്നോ അല്ലെങ്കിൽ ചെയ്യുന്നെന്നോ ഒന്നുമല്ല, യാദൃച്ഛികമായി എന്തിനെങ്കിലും ഒക്കെ ചിലപ്പോ വിചാരിച്ച് പറഞ്ഞെന്നിരിക്കും. മറ്റു ചിലപ്പോ ചില വിഷയങ്ങളിലെല്ലാം വ്യാപരിക്കും. ചിലപ്പോൾ എന്തൊക്കെ കാരണം ഉണ്ടായാലും ചിലപ്പോ ഒന്നിനെയും വിചാരിക്കാതിരിക്കും. അതുപോലെ ജ്ഞാനിയുടെ ചിത്തത്തിന്റെ സ്വഭാവ പ്രകൃതി എന്തെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് ഒരു ശ്ലോകം പറഞ്ഞു പോയിനേ ഉള്ളൂ. എന്ത് വേണമെങ്കിലും ചെയ്യാം, ചെയ്യാതെ ഇരിക്കാം. വാസിഷ്ഠം കുറച്ചും കൂടി വായിച്ചാൽ നമുക്ക് കുറച്ചുകൂടി അത് ഇപ്പൊ ഇനി പോയി വായിച്ചാൽ വ്യക്തമാകും. ഇനി 32-ാമത്തെ ശ്ലോകത്തില് തത്വം യഥാർത്ഥമാകർണ്യ മന്ദപ്രാപ്നോതി മൂഢത അഥവായാതി സങ്കോചം മമൂത കോപി മൂഢവത്. മന്ദൻ യഥാർത്ഥ തത്വം കേട്ട് മൂഢനായിത്തീരുന്നു. എന്നാൽ ബുദ്ധിമാൻ തത്വം കേട്ട് മൂഢനെ പോലെ ഉള്ളിലേക്ക് ഒതുങ്ങുന്നു. മൂഢത്വം എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ അകർമ്മമാണ്, മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ മിണ്ടാതിരിക്കുന്നത് രണ്ടുപേരിലും ഒരേപോലെ വരും. മൂഢനിലും അതുപോലെ തന്നെയാണ് ബുദ്ധിമാനിലും ഒരേപോലെ. മൗനം മന്ദന് ഭൂഷണം എന്നാണ് ഇപ്പൊ അടുത്ത കാലത്തൊക്കെ പറയുന്നത്. മൗനം വിദ്വാന് ഭൂഷണം എന്നാണ് മുമ്പെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ മിണ്ടാതിരിക്കുന്നത് കൊണ്ട് നമ്മളുടെ അറിവില്ലായ്മ ആരും അറിയില്ല. എന്നാൽ ഒരു വിദ്വാൻ ചിലപ്പോ അറിഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കുന്നുണ്ടായിരിക്കാം. ഇതുപോലെ ജ്ഞാനിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ മൗനം മന്ദൻ യഥാർത്ഥ തത്വം കേട്ട് മൂഢനായി മാറുകയാണ് ചെയ്യുന്നത്. മന്ദൻ എന്ന് പറഞ്ഞാൽ ചിന്താധാരയില്ലാത്തവൻ, തത്വവിചാരം ചെയ്യാൻ അർഹതയില്ലാത്തവൻ, അല്ലെങ്കിൽ തത്വവിചാരം ചെയ്യാൻ കഴിവില്ലാത്തവൻ. ഈ ഇതുപോലെ തത്വമെല്ലാം കേട്ട് കഴിഞ്ഞാൽ അയാൾ ഒന്നുകൂടി മൂഢനായിത്തീരുന്നു. അതിന്റെ അർത്ഥം ഇപ്പൊ നമുക്ക് കുറെയെല്ലാം ചിന്തിച്ചു നോക്കി കിട്ടും. ഈ പറയുന്ന കുറെ കാര്യങ്ങളെ വെച്ചിട്ട് ആളുകൾ തർക്കിക്കുകയും വാദിക്കുകയും അല്ലെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ബഹളം ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥ തത്വമല്ല പിടികിട്ടിയിരിക്കുന്നത്. തത്വം പിടികിട്ടി കഴിഞ്ഞാൽ, തത്വം ബോധ്യപ്പെട്ടാൽ പിന്നെ മൗനമാണ്. മൗന വ്യാഖ്യാ പ്രകടിത പരബ്രഹ്മ തത്വം എന്നാണ്. പരബ്രഹ്മ തത്വത്തിനെ മൗനം കൊണ്ടാണ് വ്യാഖ്യാനിച്ചത് സനകാദികൾക്ക് ദക്ഷിണമൂർത്തി. അപ്പോ അതേ വ്യാഖ്യാനമാണ് തത്വത്തിന് നമുക്ക് കിട്ടേണ്ടത്. പക്ഷെ ആ തത്വത്തിന്റെ വ്യാഖ്യാനം നമ്മുടെ ഉള്ളിൽ മൗനമായിട്ടല്ല പോകുന്നത്, പകരം അത് തർക്കവും വാദവുമായിട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളൂ അത് നമ്മളിൽ എന്തുമാത്രം മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പൊ ഇപ്പൊ കുറെയൊക്കെ ഈ ആത്മീയത എന്ന് പറയുന്ന കുറച്ചൊക്കെ കപടമായത് അതെല്ലാം ഈ കാണിക്കുന്ന ബഹളം സത്യത്തില് യഥാർത്ഥത്തിലുള്ള തത്വം അറിഞ്ഞിട്ടല്ല. അതുകൊണ്ട് ഇവിടെ ഒന്നുകൂടി പറയുകയാണ്, മന്ദനാണെങ്കിൽ യഥാർത്ഥ തത്വം കേട്ടിട്ട് മൂഢനാവും. അതേസമയം ബുദ്ധിമാനാണെങ്കിൽ തത്വം കേട്ടിട്ട് അയാള് ഉള്ളിലേക്ക് ഒതുങ്ങിപ്പോവും, മൗനമായി ഉള്ളിലേക്ക് പോവും. ഇത് കുറെയെല്ലാം നമ്മളുടെ തന്നെ ജീവിതത്തില് പ്രാവർത്തികമായി കാണും. എങ്ങനെയാണോ നമ്മൾ രജോ ഗുണത്തിലൊക്കെ ചിലപ്പോൾ തുടങ്ങിയവരുണ്ടായിരിക്കും, അങ്ങനെ രജോ ഗുണത്തിൽ തുടങ്ങി തുടങ്ങി ഈ സ്പിരിച്വൽ ആയിട്ട് നമ്മൾ കുറെ ഉയർന്നെല്ലാം പോകുമ്പോൾ രജോ ഗുണം എങ്ങനെയാണ് സത്വഗുണമായി മാറിയതെന്ന് നമുക്ക് തന്നെ അറിഞ്ഞുകൂടായിരിക്കും. പിന്നെ ആ സത്വഗുണവും പതുക്കെ പതുക്കെ ഗുണാതീതമായ നിലയിൽ നമ്മളെ എത്തിക്കും. അജ്ഞൻ ആത്മോപദേശം കേട്ടാൽ എങ്ങനെയിരിക്കും? ചാണ്ഡോക്യ ഉപനിഷത്തിൽ പറയുന്നുണ്ട്, വിരോചനനും അതുപോലെ തന്നെയാണ്. അന്ന് വിരോചനൻ അസുരന്മാരുടെ രാജാവായിട്ടിരുന്നു, ദേവന്മാരുടെ രാജാവായ ദേവേന്ദ്രൻ. ഇവർ രണ്ടുപേരും കൂടി യഥാർത്ഥത്തിൽ ഒരു ഉപദേശം, ആത്മോപദേശം കേൾക്കാനിടയായപ്പോ
വിരോചനൻ ശരീരമാണ് ആത്മാവെന്ന് പറഞ്ഞിട്ട് ധരിച്ച് മൂഢനായി പോയി എന്നാണ് ആദ്യത്തെ പ്രാവശ്യം. പിന്നെ വിരോചനൻ അത് കഴിഞ്ഞെല്ലാം വലിയ ജ്ഞാനിയായി മാറുന്നുണ്ട്. എന്നാലും തുടക്കത്തിൽ ബുദ്ധിമാനാണെന്നെങ്കിൽ ഒരിക്കലും അങ്ങനെ വിചാരിക്കില്ല. അദ്ദേഹം ലൗകിക വ്യാപാരം വെടിഞ്ഞ ആത്മനിഷ്ഠനാവുകയാണ് ചെയ്യുന്നത്. അത് ചാന്തോക്യോപനിഷത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. തുടക്കം തന്നെ ഉപദേശത്തിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഈ രീതിയിൽ വിചാരം ചെയ്യാൻ ശ്രമിച്ചാൽ അത് കൂടുതൽ നമുക്ക് സങ്കീർണമാവുകയാണ് ചെയ്യുന്നത്. അതായത് കുറെ സംശയനിഷ്ഠമായ മനസ്സിനെ കുറച്ച് തത്വം കേട്ടാൽ കൂടുതൽ ഇളക്കി മറിക്കാനുള്ള ഇടയുണ്ടാക്കും. അതുകൊണ്ടാണ് പൂർണമായും തത്വമറിഞ്ഞ് അടങ്ങി മൗനമായിട്ടിരിക്കണം. അല്ലാതെ ഈ കേട്ടപാടെ അതിനെ കുറിച്ച് വീണ്ടും ഈ ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല എന്നാണ്. അപ്പോ അത് ശങ്കരാചാര്യ സ്വാമികളും ഒരുപാട് പ്രകരണ ഗ്രന്ഥങ്ങളിലൊക്കെ അതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി അതുകൊണ്ട് തന്നെയാണ് ചിത്തം ശുദ്ധമായ ആളിന് മാത്രമേ തത്വം ശ്രവണം ചെയ്യാൻ സാധിക്കൂ. സത്സംഗം തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഏകാഗ്രമായിട്ട് മനസ്സായാൽ മാത്രമേ ഇതെല്ലാം കേട്ടിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഇതിലെല്ലാം ഒന്ന് എല്ലാത്തിലും നമുക്ക് ഒരു വിപരീത ജ്ഞാനം വരും. അത് മാത്രമല്ല, എല്ലാത്തിലും സംശയവും തർക്കവും വന്നുകൊണ്ടേയിരിക്കും. വെറുതെ ആരുടെയെങ്കിലുമൊക്കെ ഭാഷണം എടുത്തു വെച്ച് കേട്ടിട്ട് അതിലെല്ലാം കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിന്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് വേണമെങ്കിൽ കേട്ടാൽ മതി, വേണ്ടെങ്കിൽ കേൾക്കണ്ടല്ലോ, നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അതിൽ നമ്മൾ വെറുതെ അറിവില്ലാത്തോ തർക്കിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് കേൾക്കാനുള്ളത് എന്തോ അതിന്റെ സമയത്ത് നമ്മളെ ഭഗവാൻ കേൾപ്പിക്കും. അതാണ് മുഹൂർത്തം. ഈ അഷ്ടാവക്ര ഗീത പറയാനും കേൾക്കാനും ഒക്കെ ഇടവന്ന സാഹചര്യം പോലും ആലോചിച്ചു കഴിഞ്ഞാൽ അത് എത്ര കണ്ട് എന്തോ ഒരു ഭഗവത് അനുഗ്രഹം അല്ലാതെ വേറെ ഒന്നും പറയാനേ ഇല്ല. കാരണം പറയാൻ ഇവിടെ അനേകായിരം ഗ്രന്ഥങ്ങളുണ്ട്. വളരെ ലളിതമായി പറഞ്ഞു പോകാവുന്ന ഒരുപാട് പ്രകരണ ഗ്രന്ഥങ്ങളും അതുപോലെ തന്നെയാണ് സ്തുതികളും ഒക്കെയുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ നോക്കാതെ അഷ്ടാവക്ര ഗീതയുടെ ഒരു അതിനെ ഒരു പഠനം എന്നതിലുപരി അതിന്റെ വ്യാഖ്യാനം ചർച്ച ചെയ്യുന്ന രീതിയിലുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ അത് കേൾക്കാൻ ഒരു നാലു പേരെങ്കിൽ നാലു പേര് അത് കേട്ടാൽ പോലും അയ്യോ അത് എന്തൊരു വലിയ മഹാഭാഗ്യമായിരിക്കും. അഷ്ടാവക്ര ഗീത അങ്ങേയറ്റം പരമമായ സത്യത്തിനെ ഏറ്റവും അവസാനം ആ ജീവൻ ബ്രഹ്മത്തിൽ പോയി ലയിക്കുന്ന സമയത്തിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാം കഴിഞ്ഞ് നിരുദ്ധ ചിത്തത്തോടുകൂടി ഇരിക്കുന്ന ഒരു ജീവനെ അഷ്ടാവക്ര ഗീത കൊണ്ട് അങ്ങനെ അഭിഷേകം ചെയ്യണം. അഷ്ടാവക്ര ഗീത കേൾക്കുമ്പോ ആ ജീവൻ അവസാന ബ്രഹ്മത്തിൽ ലയിച്ചിരുന്ന് അനുഭൂതി വെച്ചാൽ അതിന്റെ ആ അനുഭവത്തിനെ മാത്രം ഓർമ്മിച്ചുകൊണ്ട് കേൾക്കാൻ ഇടവരണം. അപ്പൊ മാത്രമേ അഷ്ടാവക്ര ഗീത കേട്ടത് പൂർണ്ണമാവുകയുള്ളൂ. അല്ലാതെ അതിനെക്കുറിച്ച് തർക്കിച്ചിട്ട് ഒരു കാര്യമില്ല. അഷ്ടാവക്ര ഗീത പറയുന്നത് പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലും അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ അത് കോംപ്ലിക്കേറ്റഡ് ആവും. പറയുമ്പോ അങ്ങ് പറയുന്നേ ഉള്ളൂ. അതിനെ കൂടുതൽ സെന്റൻസ് എല്ലാം നമ്മൾ ക്രോഡീകരിക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ അത് കയ്യിൽ പോകും. അപ്പൊ അതുപോലെയാണ് കേൾക്കുന്നവർക്കും അങ്ങനെയാണ്. കേൾക്കുന്നതിൽ സംശയം ഉദിച്ചാൽ അപ്പൊ അഷ്ടാവക്ര ഗീത നമുക്ക് വിപരീത ജ്ഞാനം തരും. അതുകൊണ്ടാണ് മൂഢൻ തത്വം കേട്ട് കൂടുതൽ മൂഢനായിത്തീരുന്നു. ബുദ്ധിമാൻ അങ്ങനെയല്ല, പകരം അദ്ദേഹം ആത്മനിഷ്ഠനാവുകയാണ് ചെയ്യുന്നത് എന്നാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി 33-ാമത്തെ ശ്ലോകം. ഏകാഗ്രത നിരോധാവ മൂഢൈരഭ്യസ്യതേ ദൃശ്യം ധീരാ കൃത്യം ന പശ്യന്തി സുപ്തവത് സ്വപദേ സ്ഥിതാഹ. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മൂഢന്മാര് ക്ലേശിച്ച് ഏകാഗ്രതയോ വൃത്തി നിരോധമോ അഭ്യസിക്കും. ജ്ഞാനികളാണെങ്കിലോ കർത്തവ്യമായിട്ടൊന്നും കാണുന്നില്ല. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജ്ഞാനി ആകുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു സാധകനായിരുന്നിരിക്കണം. സാധനയോടുകൂടി മാത്രമേ ജ്ഞാനത്തിൽ പ്രവേശിക്കാൻ സാധിക്കൂ. അപ്പോൾ സാധനയിൽ അദ്ദേഹം പലതും ഒരുപക്ഷെ ഏകാഗ്രപ്പെടുകയോ അല്ലെങ്കിൽ ധ്യാനിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സാധന മാർഗങ്ങൾ ശീലിക്കുകയോ ചെയ്തിരുന്നിരിക്കണം. ഇവിടെ ഇപ്പോൾ വിശ്രാന്തി അനുഭവിക്കുന്ന ജീവന്റെ കാര്യമാണ് പറയുന്നത്. ഒരു ജീവൻ വിശ്രാന്തിയിൽ എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ജീവൻ മുക്തനായി എന്ന് തന്നെയാണ് അർത്ഥം. നമ്മൾ ജീവൻ മുക്തി എന്ന് പറയുന്ന അധ്യായം പിന്നിട്ടിട്ട് കുറെ അധ്യായങ്ങളായി കഴിഞ്ഞു. അത് കഴിഞ്ഞ് വന്ന് ഒരു വിശ്രാന്തി എന്ന് പറയുന്ന ഒരു തലത്തിൽ നിൽക്കുമ്പോ ആ ജ്ഞാനിയുടെ ആ പേര് അത് തന്നെ പറയേണ്ടി വരും. ജ്ഞാനിയായിട്ടിരിക്കുന്ന ആൾക്ക് കർത്തവ്യമായിട്ട് ഒന്നും അയാൾ കാണില്ല. അവൻ സുഷുപ്തിയിലെന്ന പോലെ, അതായത് നല്ല ഉറക്കത്തിൽ എങ്ങനെ ഇരിക്കുമോ അങ്ങനെ തന്നെ സ്വമഹിമയിൽ നിലകൊള്ളും ജാഗ്രത്തിലിരിക്കുമ്പോഴും. ഇതുപോലെ ജാഗ്രത്തിലിരിക്കുമ്പോഴും സുഷുപ്തിയിലെന്ന പോലെ മനസ്സ് ശാന്തമായി അടങ്ങി ആത്മാവിലിരിക്കുന്നുണ്ടായിരിക്കണം. ഇത് വെറുതെ എങ്കിലും ചിന്തിച്ചു നോക്കണം. നമ്മളെല്ലാം സങ്കല്പത്തിലെങ്കിലും ഇതിനെ ഒന്ന് അനുഭവിക്കണം.
ബോധ സ്വരൂപത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് ചിന്തിക്കാൻ ക്ലേശമാണ് എന്നാ പോലും ഇപ്പൊ ചിലപ്പോൾ ഏകാഗ്രപ്പെട്ടതുകൊണ്ടൊക്കെ നമുക്ക് സാധിക്കും. അപ്പോ സുഷുപ്തിയിൽ എങ്ങനെയാണ്, അജ്ഞനാണെങ്കിലും അയാൾക്ക് ശരീരബോധമില്ല. അപ്പൊ നമ്മൾ അജ്ഞാനിയായിട്ടിരിക്കുമ്പോഴും സുഷുപ്തി എന്നത് ഒരാൾക്കും ശരീരത്തിൽ ബോധമില്ലാത്ത സ്ഥിതി തന്നെയാണ്, ശരീരബോധമില്ല. പിന്നെ എന്തേ ഉള്ളൂ, അവിടെ മനസ്സടങ്ങി, ശരീരമടങ്ങി, ഞാൻ എന്ന ചിന്ത അടങ്ങി, അഹങ്കാരമില്ല, പ്രപഞ്ചമടങ്ങി, അവിടെ സമയ ദേശങ്ങളും കാലദേശങ്ങളും ഒന്നുമില്ല, എല്ലാം അടങ്ങിയിരിക്കുന്ന സമയമാണ്. എന്നാൽ അജ്ഞനെ പോലെ ജ്ഞാനിക്കും സുഷുപ്തിയിൽ അങ്ങനെയാണ്, പക്ഷെ ജാഗ്രതയില് അജ്ഞന് ഇതെല്ലാം ഉണർന്നിരിക്കുന്ന പോലെ, പക്ഷെ ജ്ഞാനിക്ക് ജാഗ്രത് പോലും സുഷുപ്തിയിൽ എന്ന പോലെ സുഖം, സുഷുപ്തിയിൽ എന്ന പോലെ ഒന്നും ബോധമില്ലാതെ അജ്ഞതയിൽ അറിവില്ലായ്മ എന്നല്ല ഉദ്ദേശിച്ചത്, ജ്ഞാനിക്ക് ജാഗ്രത പോലും സുഷുപ്തിയിലെ സുഖമാണ്, ഉണർന്നിരിക്കുമ്പോൾ ഉറങ്ങുന്നവന്റെ സുഖം. അങ്ങനെ ഓർത്തു നോക്കണം, ഉണർന്നിരിക്കുമ്പോൾ ഉറങ്ങുന്നവന്റെ സുഖം. ഇന്ന് വരെ നമ്മൾ ഉറങ്ങിയതിന്റെ സുഖം ഉറങ്ങിക്കഴിഞ്ഞിട്ടാണ് അറിഞ്ഞിട്ടുള്ളത്, ഉറങ്ങുമ്പോൾ നമ്മൾ അറിഞ്ഞിട്ടില്ല. ഉറങ്ങിക്കഴിഞ്ഞിട്ട് എണീക്കുമ്പോഴാണ് ഉറങ്ങിയതിന്റെ സുഖം അറിഞ്ഞിട്ട് വീണ്ടും ഉറങ്ങണം എന്ന് തോന്നുന്നത്, ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തത്സമയം അറിഞ്ഞിട്ടില്ല. ഇനി ഉണർന്നിരിക്കുമ്പോൾ ഉറക്കത്തിനെ ഓർമ്മിക്കാം, അത്രേ പറ്റുള്ളൂ. പക്ഷെ ജ്ഞാനിക്ക് അങ്ങനെയല്ല, എപ്പോഴും ആ ഉറക്കത്തിൽ എല്ലാം ലയിച്ചുപോയ സുഖം അദ്ദേഹം ജാഗ്രത്തിൽ ബോധപൂർവം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് നിർവാണ സുഖം, അതാണ് മോക്ഷസുഖം. അത് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. അപ്രയത്നാദ് വാ മൂഢോ നാപ്നോതി നിർവൃതി തത്വനിശ്ചയ മാത്രേണ പ്രാജ്ഞോ ഭവതി നിർവൃത. അടുത്ത ശ്ലോകം പറയുന്നത്, അദ്ദേഹത്തിന് പ്രയത്നിക്കുന്നത് കൊണ്ടോ പ്രയത്നിക്കാതിരിക്കുന്നത് കൊണ്ടോ ഒന്നും ജ്ഞാനിയെ സംബന്ധിച്ച് അദ്ദേഹം അതിനെ ശ്രദ്ധിക്കുന്നതേയില്ല. എന്നാൽ മൂഢനാണെങ്കിലും മൂഢൻ കുറെ പ്രയത്നിച്ചാലും പ്രയത്നിക്കാതിരുന്നാലും അയാൾക്കെപ്പോഴും അശാന്തിയാണ്. ജ്ഞാനി അങ്ങനെയല്ല, തത്വജ്ഞാനം കൊണ്ട് മാത്രം സ്വസ്ഥനായി തീരും. ആ തത്വജ്ഞാനം ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് പ്രയത്നിച്ചത് കൊണ്ടോ പ്രയത്നിക്കാതിരുന്നത് കൊണ്ടോ അദ്ദേഹത്തിന് യാതൊരു വ്യത്യാസവും ഇല്ല, എപ്പോഴും ഒരുപോലെയാണ്. മൂഢത മാറണമെങ്കിൽ പരിഹാരം ജ്ഞാനം മാത്രമേ ഉള്ളൂ, അല്ലാതെ കർമാകർമ്മങ്ങളല്ല. ചിലര് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു, കർമ്മത്തിലാണ് എല്ലാം ഇരിക്കുന്നതെന്ന് കരുതി കർമ്മത്തിനെ രോഗമാക്കി തീർത്തിരിക്കുന്നു. ബാലകൃഷ്ണനാഥ് സാർ പറയും, ചിലർക്ക് കർമ്മം രോഗമാണ്, യോഗമല്ല എന്നാണ്. ചിലരാണെങ്കിലും അകർമ്മമാണ് ഇവിടെ വേണ്ടതെന്ന് കരുതി പ്രവർത്തിക്കാതിരിക്കുന്നു. ഇത് രണ്ടും ശരിയല്ല, കർമ്മ അകർമ്മങ്ങളിൽ ഒരിക്കലും പരിഹാരമില്ല. എന്താണോ ഈ പ്രകൃതി തീരുമാനിച്ചിരിക്കുന്നത്, ശരീരം പ്രകൃതിക്കുള്ളതാണ്, കർമ്മഫലം പ്രകൃതിയിലാണ്, സങ്കല്പിച്ചത് അജ്ഞാനം കൊണ്ടാണ്, അതിന്റെ ചുറ്റൽ തീരുന്നത് വരെ, ആ ഭ്രമണം അവസാനിക്കുന്നത് വരെ ഇവിടെ കർമാകർമ്മങ്ങളിൽ ശരീരം വ്യാപൃതമായി കൊണ്ടേയിരിക്കും, മനസ്സങ്ങനെയിരിക്കും. ആ മനസ്സിനെ തത്വജ്ഞാനം കൊണ്ട് മാത്രമേ ആ സത്യത്തിലെത്തിക്കാൻ സാധിക്കൂ, അല്ലാതെ കർമ്മത്തിനെ ഉപേക്ഷിച്ചതുകൊണ്ടോ കൂടുതൽ കർമ്മം ചെയ്തതുകൊണ്ടോ ഈ മോക്ഷം കിട്ടുകയേയില്ല എന്ന് ആവർത്തിച്ചു പറയുകയാണ്. അതുകൊണ്ട് മൂഢനാണ് പ്രയത്നിച്ചാലും പ്രയത്നിച്ചില്ലെങ്കിലും ഒക്കെ അശാന്തനായിട്ട് നടക്കുന്നത്. ജ്ഞാനിക്ക് അങ്ങനെയൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും ഇരിക്കും, ചെയ്താലും കൊള്ളാം, ചെയ്തില്ലെങ്കിലും കൊള്ളാം. ഇനി ചെയ്യുന്നത് കൊണ്ട് വിരോധവും ഇല്ല, ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. വീണ്ടും പറയുന്നു, ഇത് വാസിഷ്ഠം. വാസിഷ്ഠത്തിൽ ഇതെല്ലാം വ്യക്തമായിട്ട് വിവരിക്കുന്നുണ്ട്. അവിടെയെല്ലാം ചിലപ്പോൾ പിടികിട്ടാത്തത് ഇവിടെ ബോധ്യപ്പെടും. അവിടെ നമുക്ക് പറഞ്ഞപ്പോൾ ചിലതെല്ലാം മനസ്സിലായില്ലെങ്കിൽ ഇവിടെ വന്നാൽ അത് കുറച്ചും കൂടി ശാന്തമായും സ്വസ്ഥമായും നമ്മൾ അതിനെ വിചാരം ചെയ്താൽ ഇവിടെ നമുക്ക് അതിന്റെ അർത്ഥം പൂർണ്ണമായും ഗ്രഹിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന നിസ്സംശയമായ തത്വബോധം, ഒരു സംശയവും ഇല്ലാത്ത തത്വബോധം ഉള്ളതുകൊണ്ട് ഞാൻ എപ്പോഴും എങ്ങനെയിരിക്കും, ശാന്തമായിട്ടിരിക്കും, അതേസമയം സുദൃഢമായിട്ടിരിക്കും, അതേസമയം തത്വനിശ്ചയം കൊണ്ട് തന്നെ വിവേകി ആത്മനിർവൃതിയെ അനുഭവിക്കുകയും ചെയ്യും. ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത് തത്വബോധം മാത്രമാണ്, അത് തന്നെയാണ് ആത്മനിർവൃതിക്ക് കാരണമെന്ന് നമ്മൾ അറിയണം, ഇനിയെങ്കിലും അറിയണം. നമ്മൾ ഇത്രയും കാലം തെറ്റിദ്ധരിച്ച് ഇതുപോലെ മൂഢത്വവുമായിട്ട് പല കർമ്മ പ്രയത്നങ്ങൾ ചെയ്തുകൊണ്ട് അങ്ങനെ പ്രയാണം ചെയ്തു നടന്നു, കർമ്മത്തിൽ തന്നെ യാത്ര ചെയ്തു. അങ്ങനെയല്ല, കർമ്മത്തിൽ തന്നെയാണ് ശരീരം അവസാനിക്കുന്നത്, പക്ഷേ കർമ്മം നിവൃത്തി മാർഗത്തിലായിരിക്കണം, പ്രവൃത്തി മാർഗത്തിലല്ല, നിവൃത്തി മാർഗത്തിൽ. ഒരു യൂട്ടേൺ, നേരെ പോയി തിരിഞ്ഞു വരികയാണ്. ആ തിരിഞ്ഞു വരാതെ വീണ്ടും മുമ്പോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരുന്നാൽ
അത് കർമ്മം കർമ്മത്തെ പ്രസവിക്കും, വീണ്ടും വീണ്ടും കർമ്മഫലം കൂടും, വീണ്ടും വീണ്ടും ജന്മം, ജന്മം കൊണ്ട് കർമ്മം, കർമ്മം കൊണ്ട് ജന്മം, അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ഈ ഭ്രമണത്തിൽ പെട്ടുകൊണ്ടേയിരിക്കും. എവിടെയോ എത്തി, തത്വം കേട്ടു, സത്യം അറിഞ്ഞു, ഗുരുപദേശം ശ്രവിച്ചു, തിരിച്ചു പോവാണ് ഇനി നിവൃത്തി മാർഗം, പ്രവൃത്തിയിൽ നിന്ന് മാറി. അപ്പൊ നമ്മൾ മാനസികമായി തന്നെ ഒരു തയ്യാറെടുപ്പ്, കർമ്മം ചെയ്യുന്നു, ഫലം വീക്ഷിക്കുന്നില്ല, അത് തന്നെ യു ടേൺ. കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അത് അവസാനിപ്പിക്കാൻ സാധ്യമല്ല എന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു. പക്ഷെ ഒരു മാറ്റം, കർമ്മയോഗം, ഈ കർമ്മമൊക്കെ ചെയ്യുന്നത് ഭഗവാനോട് യോജിക്കാനാണ്, ചേരാനാണ്, ജീവനെ ബ്രഹ്മത്തിനോട് ചേർക്കാൻ, ജീവബ്രഹ്മ ഐക്യം, അത് വരാൻ. അതുകൊണ്ടാണ് തിരിച്ചു പോകണം എന്ന് പറഞ്ഞത്. അങ്ങോട്ട് പോകുന്ന പ്രവൃത്തി മാർഗം കർമ്മം, തിരിച്ച് നിവൃത്തി മാർഗത്തിൽ തിരിച്ച് യൂ ടേൺ വന്നാൽ കർമ്മയോഗം. രണ്ടു തമ്മിൽ വ്യത്യാസം അതാണ്. ഇതൊന്നും അറിയാതെ ചുമ്മാ എന്തെങ്കിലും ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നത് കർമ്മം. സത്യമറിഞ്ഞ് തത്വജ്ഞാനത്തിൽ ദൃഢമായി തിരിച്ച് ഭഗവാനടുത്താണ് എത്തേണ്ടത്. ഈ ജീവൻ വെറും ഭ്രമിച്ചു പോകേണ്ടതല്ല, തിരിച്ച് ബ്രഹ്മമായി തീരേണ്ടതാണെന്ന് അറിഞ്ഞ് തിരിച്ചു പോകുന്നത് നിവൃത്തി മാർഗം, അത് കർമ്മയോഗം. യോജിക്കൻ ഇത്ര വ്യത്യാസമേ ഉള്ളൂ. ഇനി 35-ാമത്തെ ശ്ലോകം. ശുദ്ധം ബുദ്ധം പ്രിയം പൂർണം നിഷ്പ്രപഞ്ചം നിരാമയം ആത്മാനം തന തം ന ജാനന്തി ജാനന്തി തത്രാഭ്യാസ പരാജനാഹ. ശുദ്ധം ബുദ്ധം പ്രിയം പൂർണം, ആരാണ് ഈ ലോകത്തിൽ ഈ സാധനാഭ്യാസങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ? ശുദ്ധവും ജ്ഞാനസ്വരൂപവും പൂർണവും ദ്വൈതവർജിതവും നിർലേപവുമായ ആത്മാവിനെ അറിയുന്നില്ല എന്നാണ്. ഇതെല്ലാം കേൾക്കുന്നോണ്ടാണ് സത്യത്തിൽ അഷ്ടാവക്ര ഗീതയെ വളരെ ഭ്രമത്തോടുകൂടി ആളുകൾ കാണുകയും സംശയത്തോടെ നോക്കുകയും അഷ്ടാവക്ര ഗീത പഠിക്കരുതെന്ന് പറയുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇവിടെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഏത് സ്ഥലത്ത് നിന്നിട്ടാണ് ഇത് കേൾക്കേണ്ടതെന്ന് ആവർത്തിക്കുന്നതും അതുകൊണ്ടാണ്. ഇവിടെ നിന്ന് കേൾക്കുമ്പോൾ പറയുന്നു, സാധനാഭ്യാസങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് ശുദ്ധവും ജ്ഞാനസ്വരൂപവും പൂർണ്ണവും ദ്വൈതവർജിതവും നിർലയവുമായ ആത്മാവിനെ അറിയുന്നില്ല എന്നാണ്. അറിയാത്തതുകൊണ്ടാണല്ലോ സാധനയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അറിയാൻ വേണ്ടി സാധന എന്ന വഴിയിലൂടെ വരികയാണ്. സാധന ഒരു മാർഗം മാത്രമാണ്, ലക്ഷ്യമല്ല. അപ്പൊ സാധനയിൽ പല രീതിയിൽ, സാധകൻ ഒരിക്കലും സിദ്ധനല്ലല്ലോ, കിട്ടിയ ആളല്ലല്ലോ, അതുകൊണ്ട് അദ്ദേഹം അതിനെ അറിയുന്നില്ല. അറിയുന്ന നിമിഷം അയാള് സാധകനല്ല, അയാൾ പിന്നെ ആരാണ്? നിത്യശുദ്ധ ബുദ്ധമുക്ത സ്വരൂപമാണ് അയാൾ. അതുവരെ അയാൾ നിത്യശുദ്ധ ബുദ്ധമുക്ത സ്വരൂപത്തിനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും, വഴിയിലൂടെ വന്നുകൊണ്ടേയിരിക്കും. അവിടെ വന്ന് കേറിയാൽ പിന്നെ അയാൾ ഇല്ല അവിടെ, പിന്നെ ബ്രഹ്മം മാത്രമേ ഉള്ളൂ. ഗംഗ ഒഴുകി വരുന്നതിന്റെ ഉദാഹരണം പറയുന്ന അവിടെയാണ്. നദി അങ്ങനെയേ ഒഴുകി വരുന്നു, അങ്ങനെ ഹിമാലയ സാനുക്കളിൽ നിന്ന് ഒഴുകി ആ ഗംഗ സമുദ്രത്തിൽ എത്തിച്ചേരുന്നത് വരെ ഗംഗയാണ്. അതുപോലെ ഒരു സാധകൻ സാധന ചെയ്യുന്ന അവസ്ഥാനം വരെ സാധകനാണ്. പക്ഷേ ആ സാധകൻ നിത്യശുദ്ധമായ ബ്രഹ്മത്തിൽ ലയിച്ചാൽ പിന്നെ സാധകനില്ല അവിടെ. അതുവരെ അയാൾ സാധന ചെയ്യുമ്പോൾ ബ്രഹ്മത്തിനെ അറിയുന്നില്ല. ഗംഗ ഒഴുകി വരുന്നത് വരെ ഒരിക്കലും സമുദ്രത്തിനെ അറിയുന്നില്ല. അവിടെ വന്ന് ചേർന്ന് ആ സമുദ്രത്തിൽ അങ്ങ് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഗംഗയില്ല, സമുദ്രം മാത്രമേ ഉള്ളൂ. അന്ന് ഗംഗ സമുദ്രത്തിനെ അറിയും. പക്ഷെ ഗംഗയായി നിന്നുകൊണ്ടല്ല അറിയുന്നത്, സമുദ്രമായി നിന്നുകൊണ്ട് സ്വയം അറിവേ സ്വരൂപമായി സമുദ്രമായി തീരുന്നു. അതുപോലെയാണ് ഒരു ജീവൻ ബ്രഹ്മത്തെ പ്രാപിക്കുമ്പോഴും ഉണ്ടാകുന്ന സ്ഥിതി. ജീവൻ ബ്രഹ്മത്തെ പ്രവേശിക്കുന്നത് വരെ ജീവനാണ്, പക്ഷെ പ്രവേശിച്ചു കഴിഞ്ഞാൽ ജീവൻ ബ്രഹ്മം എന്ന് രണ്ടില്ല. അവിടെ ദ്വൈതമില്ല, അദ്വൈത വസ്തു മാത്രമേ ഉള്ളൂ. അവിടെ മാറി നിന്ന് അനുഭവിക്കാൻ ഒരാളില്ല, സർവമാനന്ദമയമായിരിക്കും. അതാണ് സച്ചിദാനന്ദം ബ്രഹ്മം. ഇതിനെ വേറെ മാറി നിന്നിപ്പോ പറയുന്ന എന്തുകൊണ്ടാണ്? ശരീരത്തിൽ ഇരിക്കുന്നത് കൊണ്ട് പറയുന്നു, ശരീരത്തിൽ ഇരിക്കുന്നത് കൊണ്ട് കേൾക്കുന്നു. അപ്പോ അതിനുവേണ്ടി മാത്രമാണ് ശരീരം. ഇത് ഉപദേശിക്കാൻ, തത്വം ഉപദേശിക്കാൻ ഒരു ശരീരം ആവശ്യമാണ്. അതുകൊണ്ടാണ് വിഷ്ണു ബ്രഹ്മാവിനെ ഉപദേശിക്കുമ്പോ ചതുശ്ലോകി ഭാഗവതം പറയുമ്പോ വിഷ്ണു വിഷ്ണുവായി വന്നത് എന്തുകൊണ്ടാണ്? ബോധസ്വരൂപമായ വസ്തു വിഷ്ണുവായി രൂപം കൊണ്ടുവന്നിരിക്കുന്നു, ശരീരം പൂണ്ടു വന്നിരിക്കുന്നു. എന്തിന്? ബ്രഹ്മാവിനെ ഉപദേശിക്കാൻ. പക്ഷെ അപ്പോഴും ഭഗവാൻ എന്ത് പറഞ്ഞു? വിഷ്ണു പറയുന്നു, എന്റെ ഉള്ളിൽ ബോധമായി പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന അതേ ഞാൻ തന്നെയാണ് ബ്രഹ്മാവെ, നിങ്ങളുടെ ഉള്ളിലും ഞാനായി അതുപോലെ തന്നെ അനുഭവിക്കുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെ ഉള്ളിലിരിക്കുന്ന ഞാൻ എന്ന ബോധവും വിഷ്ണുവിന്റെ ഉള്ളിലിരിക്കുന്ന ഞാൻ എന്ന ബോധവും ഒന്ന് തന്നെയാണെന്നാണ് പറഞ്ഞത്. അവിടെ ദ്വൈതമില്ല, അദ്വൈതം. ആദ്യത്തെ അദ്വൈത ഉപദേശം അവിടെയാണ്.
രണ്ടല്ല ഒന്നാണ് എന്ന് വിഷ്ണു ശരീരത്തിൽ ഇരുന്നു കൊണ്ടേ ബ്രഹ്മാവിന് പറയാൻ പറ്റൂ. അപ്പൊ അവിടെ രണ്ടായി, വിഷ്ണുവിന്റെ ശരീരം, ബ്രഹ്മാവിന്റെ ശരീരം. പക്ഷേ ഇത് രണ്ടും ഒന്നാണെന്ന് പറഞ്ഞു കൊടുക്കാൻ രണ്ട് ശരീരത്തിൽ വരേണ്ടിയിരിക്കുന്നു, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ രണ്ടുപേരും അനുഭവിക്കുന്നത്, ഇരുന്ന് പറയുന്നതും കേൾക്കുന്നതും ഒരേ ആളാണെന്ന് പറഞ്ഞു. നിങ്ങളുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ഈ ഉപദേശം കേൾക്കുന്നതും ബ്രഹ്മാവേ ഞാൻ തന്നെയാണ്, ബോധം തന്നെയാണ്. ഇത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനെ ഉപദേശിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉള്ളിലിരിക്കുന്ന ഏതൊരു ബോധമാണോ അർജുനന്റെ ഉള്ളിലിരുന്ന് കേൾക്കുന്നത്, രണ്ടും ഒന്ന് തന്നെയാണ്. പറയുന്ന ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാനും അതുപോലെ തന്നെയാണ് അർജുനനും, ഒരേ ബോധം. ഇങ്ങനെ നമ്മൾ കേട്ടാൽ ഈ പറയുന്ന ഓരോരുത്തരും കേൾക്കുന്ന ഓരോരുത്തരും ഒക്കെ എന്ത് തന്നെയാണ്, ഒരേ ബോധം തന്നെയാണ്. ഇങ്ങനെ അദ്വൈതം നമ്മളുടെ ഉള്ളിൽ പ്രവേശിക്കണം. ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ജ്ഞാനേന്ദ്രിയങ്ങളുടെ സഹായത്തോടെ ഈ ഗുരുപദേശത്തിനെ ഉള്ളിൽ ആവാഹിക്കണം. എന്നിട്ട് ഉണ്ട് എന്ന അനുഭവത്തിനെ നമ്മൾ ദൃഢമായി ഉള്ളിൽ പോയി ഗൂഢമായി അന്തസ്ഥിതമായി അങ്ങനെ വിചാരം ചെയ്യണം. അപ്പൊ എന്റെ ബോധവും പറയുന്ന ഒരാളിന്റെ ഉള്ളിലിരിക്കുന്ന ബോധവും ഒക്കെ ഒന്ന് തന്നെയാണല്ലോ, ഉണ്ട് എന്ന അനുഭവം തന്നെയാണല്ലോ. രണ്ടുപേര് അടുത്തടുത്തിരുന്ന് കാണുമ്പോൾ ശ്രദ്ധിക്കണം, അവര് ഉള്ളിലിരുന്നു കൊണ്ട് ബോധത്തിലാണല്ലോ എന്നെ കാണുന്നത്, അതുപോലെ ഞാനും എന്റെ ഉള്ളിലിരുന്ന ആ ബോധത്തിലാണല്ലോ ഇവരെയും അറിയുന്നത്. അപ്പൊ ഈ ബോധം രണ്ടും ഒന്ന് തന്നെയല്ലേ, ഒരേ ബോധമല്ലേ എങ്ങും നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ശരീരങ്ങളെല്ലാം വെറും നാമരൂപങ്ങൾ മാത്രമല്ലേ, ഒരു പേര് ഒരു രൂപം, അതിനപ്പുറം ഞാനും നീയും ഒന്ന് തന്നെയല്ലേ, ഒരേ ബോധം. അയമാത്മാ ബ്രഹ്മ, ഈ കാണുന്നത് മുഴുവൻ ഒരേ ആത്മസ്വരൂപമാണ്. ഇങ്ങനെ അനുഭവിക്കണം. ഇങ്ങനെ പറയുമ്പോ ഇതിങ്ങനെ കണ്ണടച്ച് കേട്ട് ഏകാഗ്രപ്പെട്ടാൽ ഇത് അനുഭവിക്കാൻ സാധിക്കും. അവനവന്റെ ഉള്ളിൽ ഇതിനെ വേർതിരിച്ചറിയുന്നിടത്താണ് യഥാർത്ഥ സാധന പ്രയോജനപ്പെടുന്നത്. സാധന എന്നെങ്കിലും അവസാനിക്കണം. ഈ സാധകനാകുന്ന വേഷത്തിൽ നിന്ന് നമ്മൾ സിദ്ധനാകുന്ന വേഷത്തിലോട്ട് മാറേണ്ടിയിരിക്കുന്നു. കിട്ടിക്കഴിഞ്ഞു, സിദ്ധി ആവശ്യമാണ്. എങ്ങനെയാണ്, ഏതൊരു വസ്തുവിനെയാണോ സാധ്യമായ ഏതൊരു വസ്തുവിനെയാണോ നമ്മൾ അന്വേഷിച്ചിറങ്ങിയത് സാധന കൊണ്ട്, ആ സാധന പൂർണ്ണമാകുന്നത് ആ അനുഭവത്തിലാണ്. അനുഭവത്തിൽ രണ്ടില്ല, ദ്വൈതമില്ല, അദ്വൈതം. ഇനി 36-ാമത്തെ ശ്ലോകം. അതിനു മുമ്പ് 35-ാമത്തതില് കുറച്ചുകൂടി വിശദീകരിക്കണമെങ്കിലും പറയാം, പക്ഷെ ഇനി പറഞ്ഞിട്ടൊന്നും അതിനകത്ത് ഒരു കാര്യമില്ല. ഈ യോഗാഭ്യാസം അല്ലെങ്കിൽ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ കുറെയൊക്കെ ദുഃഖമയമാണെന്നൊക്കെ നമുക്കറിയാം. ഇനി അതിനെ കുറിച്ച് പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഇനി നമ്മൾ ആരും അതിലൊന്നും ഒരുപാട് പോയി അങ്ങനെ പിടിക്കണ്ട. പിന്നെ ജീവിതത്തിൽ വെറും ഈ പറഞ്ഞ പോലെ വെറും ലൗകികരായിട്ട് ജീവിക്കാതെ കുറച്ചൊക്കെ യോഗാഭ്യാസം, പൂർവ്വജന്മം നമുക്ക് തന്നിരിക്കുന്ന ആ ഒരു വലിയ അനുഗ്രഹം കൊണ്ട് ഇനിയും ഇങ്ങനെയൊന്നും ക്ലേശിക്കാതെ കുറെയൊക്കെ ഭഗവത് താല്പര്യത്തിൽ ജീവിക്കണം എന്നേ അർത്ഥമുള്ളൂ സാധനയ്ക്ക്. സാധന തന്നെ ഇങ്ങനെ പൂർണ്ണമായും നമ്മൾ അനുഭവത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സാധനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കണ്ട എന്ന് പറയുന്നെങ്കിൽ പോലും വേറെ പല കാര്യത്തിലും പ്രാധാന്യം വന്നു പോവാതിരിക്കാൻ സാധന കുറേശ്ശേരെ ശീലിക്കുന്നത് നല്ലതായിരിക്കും. അതാണ് അഷ്ടാവക്ര ഗീതയും പറഞ്ഞുകൊണ്ടുവരുന്നത്. അടുത്തത്, നാപ്നോതി കർമ്മണ മോക്ഷ വിമൂഢ അഭ്യാസ രൂപിണ ധന്യോ വിജ്ഞാന മാത്രേണ മുക്ത സ്തിഷ്ഠത്യ വിക്രിയ. അജ്ഞൻ എങ്ങനെയാണ്, അഭ്യാസരൂപമായ കർമ്മം കൊണ്ട് മോക്ഷം പ്രാപിക്കുന്നില്ല. അതേസമയം ധന്യനായവൻ ജ്ഞാനലാഭം കൊണ്ട് തന്നെ കർമ്മമുക്തനും ബന്ധമുക്തനുമായി തീരുന്നു. അത് പറയുമ്പോ ഇവിടെയെല്ലാം വിശദീകരിക്കേണ്ടിയിരിക്കുന്നു. അജ്ഞൻ, നമ്മളെല്ലാം അജ്ഞാനികളായിരുന്നു. നമ്മൾ ആരും പൂർണ്ണമായ ബ്രഹ്മജ്ഞാനം കൊണ്ട് വന്നവരല്ല ഈ ജീവിതത്തിൽ. ഇപ്പൊ ഈ നമ്മളിരിക്കുന്നവരെല്ലാം പല പ്രായത്തിലുള്ളവരും പല ശാരീരിക ധർമ്മങ്ങളിൽ ഇരിക്കുന്നവരും ഒക്കെ വേറെ വേറെ ആളുകളും ഒക്കെയാണ്. ഇതെല്ലാം നമ്മൾ ആരും ബ്രഹ്മജ്ഞാനം കൊണ്ട് വന്നവരല്ല. എന്തുകൊണ്ടെന്നറിയാം, കാരണം നമ്മളാരും ജ്ഞാനികളല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത്. പക്ഷെ നമുക്ക് എത്താൻ സാധ്യതയുണ്ടോ? തീർച്ചയായിട്ടും നമുക്ക് എത്താനുള്ള ഒരു അവസരം ഭഗവാൻ ഒരുക്കി വെച്ചിരിക്കുന്നു. എന്നാലും നമ്മളെല്ലാം വഴിയിലാണ്, മാർഗത്തിലാണ്. മാർഗം ഒരു ആനന്ദമാണ്, ഒരു സംശയം വേണ്ട. ഇത് കേൾക്കുമ്പോഴൊക്കെ നമുക്കൊരു ആനന്ദം കിട്ടുന്നുവെങ്കിൽ ആ മാർഗവും വലിയ ആനന്ദമാണ്. ഇനി നമ്മൾ അജ്ഞാനികളായിരുന്നത് കൊണ്ട് അഭ്യാസരൂപമായ കർമ്മം കൊണ്ട് നമുക്ക് മോക്ഷം പ്രാപിക്കാൻ സാധിക്കുമോ? സാധിക്കില്ല എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. അതുകൊണ്ടാണ് നമ്മളെ ചിത്തം ശുദ്ധമാക്കാനാണ് നമ്മൾ ഇത്രയും ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ മനസ്സ് പല കാര്യങ്ങളിൽ അലഞ്ഞു നടന്നിരുന്ന മനസ്സിനെ പിടിച്ച് ഈ സത്യവസ്തുവുമായിട്ട് കൂട്ടിക്കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറെ കർമ്മങ്ങളിൽ ഏർപ്പെട്ടു. അത് ചിത്തം ശുദ്ധമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പൊ സത്സംഗത്തിലും അല്ലെന്നുണ്ടെങ്കിൽ സജ്ജന സംസർഗത്തിലും അതുപോലെ വിചാരം കൊണ്ടും സന്തോഷം കൊണ്ടും ഒക്കെ നമ്മൾ അതിലോട്ട് സാധന മാർഗത്തിലൂടെ കടന്നു വന്നതാണ്. അതുകൊണ്ടാണ് ആ ശ്ലോകം അങ്ങനെ പറയുന്നത്. അഭ്യാസരൂപമായ കർമ്മം കൊണ്ട് മോക്ഷം പ്രാപിക്കില്ല,
ധന്യനായവനോ സത്യം അറിഞ്ഞ് ഈ കർമ്മങ്ങൾ കൊണ്ടൊന്നുമല്ല അതിനെ കിട്ടേണ്ടത്. കർമ്മതന്ത്രമല്ല അത്, പിന്നെ അത് വസ്തുതന്ത്രമാണെന്ന് അറിഞ്ഞവന് ജ്ഞാനലാഭം കൊണ്ട് തന്നെ കർമ്മമുക്തനും ബന്ധമുക്തനുമായി തീരുന്നു. പക്ഷെ എല്ലാവരും കുറെ അധികം പേരും കുറെ പ്രാക്ടീസ് കുറെ അഭ്യാസത്തോടുകൂടി മാത്രമേ ഇതിനകത്ത് വരികയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചെയ്തു പോയതിലൊന്നും നമുക്ക് ഒരു ഖേദവും വേണ്ട. ഈ ചെയ്തതെല്ലാം ചിത്തം ശുദ്ധമാകാനും നമ്മളെ അതിനനുസരിച്ചിട്ട് പക്വതയുള്ളവരാക്കാനും വേണ്ടിയിട്ടായിരുന്നു എന്ന് മാത്രം കരുതണം. അല്ലാതെ ചെയ്തു പോയതൊന്നും ഈ ചെയ്തിട്ടുള്ളതൊന്നും സമയം കളയാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തോ സമയം പോയി എന്നോ ഒന്നും കരുതരുത്. അതെല്ലാം ആവശ്യമായിരുന്നു. ഓരോ ശരീരവും ഓരോ മനസ്സും ഒക്കെ അതിനനുസരിച്ച് പൂർവ്വജന്മ അഭ്യാസ ഫലമായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പൊ അവിടെയെല്ലാം എല്ലാവർക്കും ഒരേ ഗ്രേഡല്ല. കുറെയൊക്കെ തീർന്നു, കുറെയൊക്കെ തീരാത്തവരുണ്ട്, കുറെ ചെറിയതായിട്ടിരിക്കുന്നവരുണ്ട്, കുറെ ചെയ്ത് തീർത്തവരുണ്ട്. അപ്പൊ അതിനകത്ത് വരുമ്പോ ആ ജ്ഞാനലാഭം കൊണ്ട് ഒരു ദിവസം നമുക്ക് കർമ്മമുക്തി വന്നിട്ട് നമുക്ക് ജ്ഞാനം പ്രദാനം ചെയ്യും, ഭഗവാൻ തന്നെ ചെയ്യും. അതുവരെ നമ്മളെ ഇട്ട് ഈ സാധനയൊക്കെ ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതറിയാതെ വീണ്ടും വീണ്ടും നമ്മൾ ഉപദേശം കേൾക്കാതെ അജ്ഞാനത്തിൽ ഇരുന്നാൽ ബന്ധം, പക്ഷെ ജ്ഞാനത്തിലെത്തിയാൽ അതിന് പരിഹാരവും ഉണ്ടായിരിക്കും, അതിന് ഒരു സംശയവും വേണ്ട. അപ്പോൾ നമ്മൾ ഒന്നുകൂടി നമ്മുടെ സാധനങ്ങളെയെല്ലാം നിർബന്ധ ബുദ്ധിയോടുകൂടി അതിനെ സമീപിക്കാതെ പതുക്കെ ഇതിനകത്ത് ഇതിനകത്തുള്ള ഒരു ചെറിയ ചാതുര്യം, അതിനകത്ത് ഒരു ബുദ്ധി ചാതുര്യം പ്രയോഗിക്കണം എന്ന് വാസിഷ്ഠം. അതായത് അതിനകത്ത് നിപുണത വേണം. കാരണം നമ്മൾ ഇത്രയും സാധന ചെയ്തിട്ടും എന്താണ് എനിക്ക് ഈ പറയുന്നത് പോലെയുള്ള ഒരു അനുഭവം ഉണ്ടാകാത്തത് എന്ന് ചിന്തിക്കാനുള്ളൊരു ശേഷി ഉണ്ടായാൽ ഭഗവത് അനുഗ്രഹം ഉണ്ടായി. അപ്പൊ നമുക്ക് പിടികിട്ടും സാധന ചെയ്തതെല്ലാം, ഞാൻ ചെയ്തിട്ടുള്ള മാർഗങ്ങളെല്ലാം ഭക്തി അല്ലെന്നുണ്ടെങ്കിൽ ധ്യാനം, അതല്ലെന്നുണ്ടെങ്കിൽ ജ്ഞാനപ്രഭാഷണം കേട്ടത്, ഇങ്ങനെയുള്ളതെല്ലാം ഭഗവാനെ ഒക്കെ സാധനയായിരുന്നു. അതെ, നിന്റെ മനസ്സിനെ പക്വമാക്കാൻ നിന്റെ ചിത്തത്തിനെ ശുദ്ധമാക്കാൻ ചെയ്തിട്ടുള്ള ഉപായങ്ങൾ മാത്രമായിരുന്നു അതെല്ലാം. അതായത് നീ സിദ്ധാന്തം കേട്ടു, ആ സിദ്ധാന്തത്തിനെ നീ എങ്ങനെ കേൾക്കണം, നീ ഉപായങ്ങൾ ഉപയോഗിച്ച് പരിശീലിക്കണം. പരിശീലിച്ച് നിന്റെ ചിത്തത്തിനെ പതുക്കെ ശാന്തി അടഞ്ഞാൽ, ഉപശമം വരുത്തിയാൽ അപ്പൊ എന്താവും, അപ്പൊ അനുഭവം ഉണ്ടാവും, അനുഭവത്തിലെത്തണം. അപ്പൊ സിദ്ധാന്തം, പരിശീലനം, ഉപായം ഒക്കെയാണ് സാധനം. അതിന്റെ അവസാനം മുമുക്ഷുത്വം, മോക്ഷം വേണമെന്ന് ആഗ്രഹം ഉദിക്കുമ്പോൾ നമുക്കറിയാം ഈ ചെയ്തു പോയതെല്ലാം ഇതെല്ലാം എന്നെ ആ മുമുക്ഷുത്വത്തിൽ എത്തിക്കാനായിരുന്നു. സാധന ചതുഷ്ടയ സമ്പത്തി ഒന്ന് ഓർക്കുന്ന നല്ലതായിരിക്കും. തുടക്കം മുതൽ നിത്യാനിത്യ വിവേകം, വൈരാഗ്യം, ശമദമാദികൾ, ശമഷട്കാദികൾ ഒക്കെ കഴിഞ്ഞിട്ടാണ് മോക്ഷത്വം വരുന്നത്. അതിന്റെ അർത്ഥം അതെല്ലാം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അതെല്ലാം ഒരു പ്രീറിക്വിസിറ്റ് ക്വാളിഫിക്കേഷൻ പോലാണ്. ഇതിനകത്ത് വരണമെങ്കിൽ ഇതെല്ലാം ഉണ്ടായിരിക്കണം. ഇതെല്ലാം കഴിഞ്ഞ് മുമുക്ഷുത്വം, മോക്ഷേച്ഛ വന്നു, പിന്നെ എന്താണ്, പിന്നെ ഭഗവാൻ നോക്കിക്കോളും. മോക്ഷേച്ഛ വന്നു പോയാൽ, മോക്ഷത്തിന് ആഗ്രഹം വന്നാൽ ഭഗവാൻ അറിയണം ഈ ചെയ്തതിൽ എന്തെടുത്ത് കളയണം, എന്ത് വെച്ചേക്കണം എന്നൊക്കെ. ചിലതെല്ലാം പാടേ എടുത്ത് കളയും. ഈ പഠിച്ചതെല്ലാം മറന്നാൽ മാത്രമേ അനുഭവം ഉണ്ടാവുള്ളൂ എന്ന് പറയും. ഈ കേട്ടതെല്ലാം കളഞ്ഞാൽ മാത്രമേ അനുഭവം ഉണ്ടാവുള്ളൂ. ഈ കേട്ടതിലൊന്നും അല്ല ഇരിക്കുന്നത്, കേട്ടതെല്ലാം അതിനെ കുറിച്ചാണ്, അതല്ല. പക്ഷെ കേട്ടതെല്ലാം അതിനെ കുറിച്ചായതുകൊണ്ട് ബാക്കിയെല്ലാം പതുക്കെ പതുക്കെ നേടി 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 നീതി ഇതൊന്നും അല്ല, അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് പതുക്കെ കേൾക്കും. ഇങ്ങനെ ഒരു അനുഭവം ഇത് കേൾക്കുമ്പോ തന്നെ ഉണ്ടാവും, ഒരു സംശയമില്ല, അത് തന്നെയാണ് ഇരിക്കുന്നത്. ആ ഉണ്ട് എന്ന അനുഭവം തന്നെയാണ് ഭഗവാൻ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന എല്ലാത്തിനെയും ഉള്ളതായി പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഭഗവാൻ നമുക്ക് പ്രത്യക്ഷം നമ്മൾ ഉള്ളിൽ കണ്ടുകൊണ്ടേയിരിക്കുന്നു. അത് തന്നെ നിൽക്കുന്നത്, വേറെ ഒന്നും ചുറ്റിലുമില്ല. ഇതിനെന്തിനെ ഉള്ളതാക്കി കാണിച്ചാലും ഏത് ഭ്രമം ആയിക്കൊള്ളട്ടെ, ആ മായയെ പോലും കാണിക്കുന്ന ബ്രഹ്മശക്തി എന്താണെന്ന് നോക്കൂ. ബ്രഹ്മത്തിന്റെ ശക്തി കൊണ്ടാണ് ഇതിനെ മുഴുവൻ നമ്മൾ കാണുന്നതെങ്കിൽ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാൻ പിന്നെ വേറെ ആരാണ്? അത് തന്നെ ഉള്ളിലിരിക്കുന്ന എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാനെ ഏത് രൂപത്തിൽ കാണണമെന്ന് പറഞ്ഞാലും വെളിയിൽ വന്ന് നിൽക്കും, ഏത് രൂപത്തിലും. കാരണം അത്ര ശക്തിയാണ് അതിന്, സർവശക്തനാണ്. എങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്നു അതായിട്ട് വെളിയിൽ വരും. അതിന്റെ അർത്ഥം രൂപത്തിൽ കാണാൻ ശ്രമിക്കരുത്, ഇനി രൂപത്തിലൊന്നും കാണണ്ട, എല്ലാ രൂപങ്ങളും അവന്റേതാണ്. ഏത് ഇവിടെ കാണുന്നുവോ, എന്തുണ്ട് എന്ന് അറിയുന്നുവോ, എന്തെല്ലാം ഇവിടെ ഇരിക്കുന്നുവോ, എല്ലാ ഇരിപ്പും അവനാണ്, എല്ലാം ഭഗവാനാണ്. അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഇനി ഒന്നിനെ കുറിച്ചും വേണ്ടാത്തതിനെ ആശിക്കാതെ, ഒന്നിലും നിരാശപ്പെടാതെ, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് ഒരുപാട് ആകുലപ്പെടാതെ ഭഗവാനെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഉള്ളിലുണ്ട്. അത് തന്നെ വിളിക്കുന്നവൻ ആരെന്ന് ശ്രദ്ധിക്കൂ. ഞാൻ ആര് എന്ന് വിചാരം ചെയ്യുന്നതിലൂടെ നേടാവുന്ന ഇത്ര എളുപ്പമായ ഉപായത്തിലൂടെ കിട്ടാവുന്ന ഭഗവാനെ ഇനിയും പുറത്തല്ല അന്വേഷിക്കേണ്ടത്, ഉള്ളിൽ തന്നെയാണ് അന്വേഷിക്കേണ്ടത്.
ഇതേ സാധനയോടുകൂടി ഇരുന്നാൽ ആ സാധന തന്നെ ഇല്ലാതായി പോകും. സാധന കൊണ്ട് തന്നെ അവസാനം സാധകനെ ഇല്ലാതാക്കി കളയും. സാധകൻ ആരാണോ, അന്വേഷിക്കുന്നവൻ ആരാണോ, അന്വേഷകനെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് ഉള്ളിൽ തെളിയുന്ന ആ സത്യസ്വരൂപം അനുഭവയോഗ്യമാവണമെങ്കിൽ ഒരു നിർബന്ധ ബുദ്ധിയും സാധനയിൽ വരുത്തരുത്. എല്ലാം ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊള്ളണം. എന്ത് ചെയ്യുന്നു എന്ന് തോന്നുന്നുവോ അതൊക്കെ ഭഗവാനെ ശരിയോ തെറ്റോ ഒന്നും അറിഞ്ഞുകൂടാ. ഈ പറഞ്ഞതെല്ലാം എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ഒക്കെ ഭഗവാന്റെ മുമ്പിൽ സമർപ്പയാമി. ഈ ചെയ്തതൊന്നും എന്താണെന്ന് അറിഞ്ഞുകൂടാ. എല്ലാം ഭഗവാനെ അങ്ങയുടെ മുമ്പിൽ ഞാനിത് സമർപ്പിക്കുന്നു. ഈ ഭാവത്തോടുകൂടി ഇരുന്നാൽ അനുഭവം പൂർണ്ണമായിട്ട് ഉണ്ടാകും, ഒരു സംശയമില്ല. ഇനി 37-ാമത്തെ ശ്ലോകം അടുത്ത ദിവസം പറയാം. പൂർണമദ പൂർണമിദം പൂർണാത് പൂർണമുദച്യതേ പൂർണസ്യ പൂർണമാദായ പൂർണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.